ആ യാത്രയാണ് ഞാൻ സാലിമ്പള്ളുരുത്തിയായത്. എൻ്റെ രചനകൾക്കെല്ലാം 34 വർഷത്തെ എൻ്റെ ആ ഒരു ജീവിത സബരിയിൽ ഞാൻ എഴുതി കൂട്ടിയ മുഴുവൻ വിസ്മയങ്ങളും അത്ഭുതങ്ങളും, ഞാൻ എങ്ങനെ വേഗതയിൽ സംസാരിക്കുന്നു, എങ്ങനെ അക്ഷരങ്ങൾ കൊണ്ട് അമ്മാനമാടുന്നു, എങ്ങനെ സിനിമാ പേര് കൊണ്ട് എങ്ങനെ ശബ്ദരേഖ ഉണ്ടാക്കുന്നു, സിനിമ ഗാനങ്ങൾ ഡയലോഗുകളാക്കുന്നു, പഴഞ്ചൊല്ലു കൊണ്ട് നാടകം എഴുതുന്നു, പരസ്യങ്ങൾ കൊണ്ട് ഡ്രാമ എഴുതുന്നു, അദ്ദേഹത്തിൻ്റെ പല സ്കിറ്റുകളും, കൈനോട്ടക്കാരനും കണക്ക് കൊണ്ടുള്ള ഡ്രാമയും, പല സാധനങ്ങളും ഞാൻ മോഷ്ടിച്ച് കളിച്ചിട്ടുണ്ട്. അത് ഞാൻ സാജനോട് പറഞ്ഞിട്ടുമുണ്ട്. ആക്ഷൻ ഹീറോ എവിടെ കണ്ട കുമാറല്ല സാജൻ പള്ളുരുത്തി. 33 വർഷം പഴക്കമുള്ള ഹിറ്റുകൾ എഴുതിയ ഒരു സിനിമയിൽ ഞങ്ങൾ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ എന്നോട് പറഞ്ഞു, നമുക്ക് രാത്രി ഒന്നൊരു സ്ഥലം വരെ പോകണം, കൂടെ ഒന്ന് വന്നോട്ടോ. നമ്മൾ അവിടെ ചെന്ന് കഴിയുമ്പോൾ പോൾ വാൾട്ടിൽ എന്തോ ജാവലിൻ ത്രോയിലോ എന്തോ സാധാരണ പാവപ്പെട്ട കുടുംബമാണ്. ആ കാട്ടിൽ കയറി അവന് കുറച്ച് പൈസ കൊടുക്കാൻ വേണ്ടി പോയാൽ നോക്കാം. കഷ്ടപ്പെട്ട് വന്നതാ, അങ്ങനെ കഷ്ടപ്പെട്ട് വന്നു. ഉയരങ്ങൾ കീഴടക്കിയ ഒരു വലിയ പ്രതിഭ 44 വയസ്സിൽ അല്ലെങ്കിൽ 45 വയസ്സിൽ നമ്മളെ വിട്ടു പോകുക എന്ന് പറഞ്ഞാൽ ഇത്രയും തേങ്ങിയ ഒരാളില്ല. കാരണം സ്റ്റേജ് കലാകാരന്മാരുടെ അടപ്പ് തുറച്ചു. 20 പേര് മുമ്പിൽ ഒരു കലാകാരൻ എന്ത് ചെയ്യാനാ? അവൻ ആളെ കണ്ടാലല്ലേ ഭീമനാകാൻ പറ്റൂ. നമസ്കാരം. അപ്പോൾ ഞങ്ങളുടെ ഓഫീസിൽ സാഞ്ചേട്ടൻ വന്നപ്പോൾ സാധാരണ എക്സ് ടോപ്സിൽ നമ്മൾ ഒരാൾ വെച്ചെടുക്കുന്നു, പക്ഷേ സാഞ്ചേട്ടൻ്റെ പോലും ഇത്രയും എക്സ്പീരിയൻസ് ആയിട്ടില്ല. ഞാനൊക്കെ പണ്ട് ഞാൻ സാഞ്ചേട്ടനെ ആദ്യമായിട്ട് കാണുന്നത് മറ്റേ ഗൾഫിൽ നിന്ന് വരുന്ന മിമിക്രി കാസറ്റുകളാണ്. ആ ഓഡിയോ കാസറ്റ്. നിങ്ങളുടെ ഹാർഡ് കോർ ഫാനാണ് ഞാൻ. വീഡിയോ കാസറ്റ് ഉണ്ട്, വീഡിയോ ഉണ്ട്, പക്ഷേ എന്നാലും കൂടുതലും ഓഡിയോ കാസറ്റ്. അപ്പം അന്നോട്ട് നിങ്ങളുടെ ഹാർഡ് കോർ ഫാനാണ്. എൻ്റെ രണ്ട് സിനിമയിലും ഞാൻ ഡയറക്റ്റ് ചെയ്ത് രണ്ട് സിനിമയിലും സാഞ്ചേട്ടനുണ്ട്. അപ്പം സാഞ്ചേട്ടനെ ഇപ്പം ഇടിയിലാണെങ്കിലും സാഞ്ചേട്ടൻ വന്ന് രണ്ട് ദിവസം അഭിനയിച്ചിരിക്കുന്നത്. ഇതിപ്പോ യഥാർത്ഥത്തിൽ ഇപ്പോ എല്ലാ കലാകാരന്മാരെയും വീട്ടിലിരുത്തിയൊക്കെയാണ് കൊറോണ അല്ലേ. എല്ലാവർക്കും ഇഷ്ടമുള്ളൊരു കാലമായിരുന്നു 2020 എന്ന് പറഞ്ഞാൽ 2020 ക്രിക്കറ്റ്, 2020 സിനിമ, അതിലെല്ലാവരും ഉണ്ട്. അപ്പൊ 2020 എന്തുകൊണ്ടും നന്നായിരിക്കും എന്ന് പറഞ്ഞ സമയത്താണ് നമ്മൾ വീട്ടിലിരുന്ന് ഭക്ഷണം കഴിച്ച് നന്നായിരിക്കും എന്നും പറഞ്ഞ് കൊറോണ എയറിൽ വന്ന് നമ്മൾ എയറിൽ നിർത്തിയിരിക്കുക. കൊറോണയുടെ ലീലാവിലാസം കൊണ്ട് പലരുടെയും മേൽവിലാസങ്ങൾ നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുക. ചുറ്റിനും കൊറോണയാണ്. അപ്പോൾ അതിന് പ്രതിവിധി ഇല്ല, പ്രതിരോധം മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് സോപ്പിട്ട് മാസ്കിട്ട് ഗ്യാപ്പിട്ട് അകലം പാലിച്ചുകൊണ്ട് നമ്മളെല്ലാവരും ഒറ്റക്കും അത് ആൾക്കൂട്ടമുള്ള സ്ഥലങ്ങളിലേക്ക് പോകാൻ പറ്റാതെ ഒറ്റക്കിരുന്ന് ബോറടിച്ച് തകർന്നിരിക്കുന്ന അവസ്ഥയാണ്. അപ്പോൾ അതുകൊണ്ട് കലാകാരന്മാരുടെ ഒരു ദയനീയ അവസ്ഥയാണ്, പ്രത്യേകിച്ച് കാര്യം ആൾക്കൂട്ടമുള്ളിടത്തെ കലാകാരനുള്ളൂ. സിനിമ ഇറങ്ങാൻ പറ്റുന്നില്ല. എഴുതി വെച്ച സിനിമകൾ ഇനി വരാൻ പോകുന്ന പ്രതിഭകളുടെ സിനിമകൾ, ഇവിടെയൊക്കെ പ്രശ്നങ്ങളാണ്. സിനിമാശാല, വിനോദശാല, ആൾക്കൂട്ടം, പള്ളി, അമ്പലങ്ങൾ, ആൾക്കൂടിയ എല്ലാ സ്ഥലങ്ങളും അടച്ചിട്ട് വല്ലാത്തൊരു ലോകത്തിരിക്കുന്നൊരു സമയമാണ്. അപ്പോൾ ആ ഒരു ടെൻഷൻ മാറ്റാൻ, ആ ഒരു നമ്മളെ ഒറ്റക്കല്ല ഞാൻ, നമ്മുടെ കൂടെ പലരും ഉണ്ട്. വാട്സപ്പിലൂടെയും ഫേസ്ബുക്കിലൂടെയും ഫോണിലൂടെയും അല്ലാതെയൊക്കെ നമ്മളെ കാണാനെത്തുന്ന ഒത്തിരി ആളുകളുണ്ട് എന്നറിയിക്കുന്ന പല പരിപാടികളും നമ്മളും ഒരു കാലഘട്ടത്തിൽ ചെയ്തിട്ടുണ്ട്, ഇപ്പോഴും ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്, ഇപ്പോഴും ചെയ്യാൻ പോകുന്നുണ്ട്, ചെയ്ത് തുടങ്ങി. ഓക്കെ. അപ്പോൾ അതിൽ നേരത്തെ സാജിദ് പറഞ്ഞതുപോലെ അദ്ദേഹത്തിൻ്റെ രണ്ട് സിനിമകളിൽ ഞാനുണ്ടായി. അത് ഇടി എന്നുള്ള സിനിമ എനിക്ക് നല്ല വേഷം ചെയ്ത വർക്കി, അതെനിക്ക് ഇഷ്ടമുള്ളൊരു വേഷമാണ്. മോഹൻലാൽ എന്നുള്ള സിനിമ എനിക്ക് ഒരിക്കലും മറക്കാൻ പറ്റില്ല. മോഹൻലാലിനെ ഒരിക്കലും മലയാളി മറക്കില്ല. മലയാളി മാത്രമല്ല, ലോകമെമ്പാടുമുള്ള കലയോട് സ്നേഹമുള്ള ആരും മറക്കില്ല. അതുപോലെ മോഹൻലാൽ എന്നുള്ള സിനിമ എനിക്ക് മറക്കാൻ പറ്റില്ല. ഞാൻ മരിച്ച വാർത്ത ലോകമെമ്പാടുമുള്ള ലോകത്തേക്ക് വിളിച്ചറിയിച്ചത് ഇദ്ദേഹത്തിൻ്റെ സിനിമയിൽ അഭിനയിക്കാൻ ഞാൻ മേക്കപ്പ് ഇട്ട് നിൽക്കുമ്പോഴാണ്. രാത്രി 11:30 വരെ ഞാൻ ഇതിന് മറുപടി പറയേണ്ടി വന്നു. അത്രമാത്രം എൻ്റെ വീട്ടിൽ റീത്തുമായിട്ട് വന്ന് നെഞ്ചത്ത് വെക്കാൻ പറ്റാത്തതുകൊണ്ട് മുറ്റത്ത് വെച്ചിട്ട് പോയി. ഞാൻ മരിച്ചോ എന്ന് ചോദിച്ച ആളുകൾ, എന്നെ സ്ഥിരം വിളിക്കുന്ന ഒരാൾ ഞാൻ എന്തേ വിളിക്കാത്തതെന്ന് ചോദിച്ച് പിറ്റേ ദിവസം വിളിച്ചപ്പോൾ അവൻ എന്നോട് ചോദിക്കുക ആരാണെന്ന്, അവൻ അപ്പോഴേ ഡിലീറ്റ് ചെയ്തു. അപ്പം അങ്ങനെ കുറേ ആൾക്കാർ എനിക്ക് വേണ്ടി പ്രാർത്ഥിച്ചവർ, എനിക്ക് വേണ്ടി കരഞ്ഞവർ ഒത്തിരി പേരുണ്ട്. അപ്പം ഞാൻ ആകല്ലേ എന്ന് പ്രാർത്ഥിച്ചാണ് നാഷണൽ അവാർഡ് കിട്ടിയ സുരഭി എന്നെ വിളിച്ചത്. അല്ല, ഇതെൻ്റെ ആ ഒരു കാര്യം അങ്ങോട്ട് തീർത്തേക്കട്ടെ. ഇനി പറഞ്ഞു, ഇനി ഉണ്ട് എനിക്ക്. അപ്പൊ അവരൊക്കെ, അപ്പൊ അതുകൊണ്ട് എനിക്ക് മോഹൻലാൽ ഇദ്ദേഹത്തിന്റെ സിനിമ എനിക്ക് ഒരിക്കലും മറക്കാൻ പറ്റില്ല എന്ന് ഞാൻ പറയുകയാണ്. അപ്പൊ അതെന്റെ മനസ്സിൽ എന്തുകൊണ്ട്, എനിക്ക് രണ്ട് പടത്തിലും ഞാനുണ്ട്, മൂന്നാമത്തെ പടത്തിലും ഞാനുണ്ടാവും. ആ അപ്പൊ അങ്ങനെ ആവട്ടെ എന്നാണ്. അപ്പൊ എനിക്കും പറയാം അദ്ദേഹത്തിന്റെ എല്ലാ പടത്തിലും ഞാനുണ്ടെന്ന്. താങ്കൾക്കും പറയാം, അയ്യോ എനിക്ക് അദ്ദേഹത്തിന് മാറ്റി നിർത്താൻ പറ്റില്ലല്ലോ, എൻ്റെ എല്ലാ പടത്തിലും ഉള്ളതാണല്ലോ, അപ്പോൾ പുതിയ പടത്തിലും വേണമല്ലോ, അങ്ങനെ ഒരു നിയമം വരും. സാഞ്ചേട്ടൻ ഇപ്പോൾ ഒരു അഡ്രസ് ഉണ്ടാക്കുന്ന സിനിമ ആക്ഷൻ ഹീറോ ബിജു, മനസ്സിലായല്ലേ?
എങ്ങനെയാണ് ആക്ഷൻ ഹീറോ വിജയ് അഭിനയിച്ചതിനെ പുതുക്കിട്ട് മേക്കറായിട്ട് വർക്ക് ചെയ്തത്, എങ്ങനെ ആ ഒരു ക്യാരക്ടറിലേക്ക് വന്നതും, സഞ്ജയുടെ എങ്ങനെ ഞാൻ വളരെ വേഗതയിൽ സംസാരിക്കുന്ന ആളാണ്. എനിക്ക് വേഗതയിൽ സംസാരിക്കുമ്പോഴാണ് അക്ഷര തെറ്റില്ലാതെ നന്നായിട്ട് പറയാൻ പറ്റുന്നത്. ആ വേഗത പൊതുവെ എറണാകുളം ജില്ലയ്ക്കുണ്ട്, കൊച്ചിക്കുണ്ട്, എനിക്ക് കൂടുതലുണ്ട്. ഞാൻ പഠിച്ചത് ബി എ മലയാളോ, സംസ്കൃതം തുറന്നു കൂടുതൽ പിന്നെ അത് കഴിഞ്ഞ് പഠിച്ചത്. അപ്പോൾ അങ്ങനെ വായനാശീലവും എന്നിലുണ്ട്. അപ്പോൾ എബ്രിക്ഷൻ ഞാൻ ഒരിക്കൽ പത്തനംതിട്ട ജില്ലയിൽ ഒരു ദിവസം നിൽക്കുമ്പോഴാണ് 1983 എന്ന് പറഞ്ഞ സിനിമ. അപ്പോൾ അത് നാളെയാണ് പടം തുടങ്ങുക. എൻ്റെ സീൻ പഴനിയിലാണ്. ഒരു കമൻട്രി പറയാൻ ഒരാളെ വേണം. അപ്പോൾ ആരോട് ചോദിച്ചാലും പലയിടത്തും പല സിനിമകളിലും കമൻട്രി മറ്റുള്ളവർ പറഞ്ഞിട്ട് ഡബ് ചെയ്തതും ഞാനാണ്, അല്ലാതെയും പോയി ചെയ്തിട്ടുണ്ട് ആ ഒരു സീൻ. അപ്പോൾ എൻ്റെ മനസ്സിലുണ്ട് 1983 ക്രിക്കറ്റ് സിനിമ. അപ്പോൾ എനിക്ക് അത്ര ക്രിക്കറ്റിനെ കുറിച്ച് ഗഗനമായൊരു പഠനവും കാര്യങ്ങളും താല്പര്യവും എനിക്കില്ല. കണ്ടിരിക്കും എന്നല്ലാതെ എൻ്റെ നിയമവശങ്ങളൊന്നും എനിക്കറിയില്ല. അങ്ങനെയുള്ള ഒരാളേണ് എനിക്കും വേണ്ടത്, നാടൻ ക്രിക്കറ്റ് കളിയാണ്. അങ്ങനെ അത് ചെയ്യാൻ വേണ്ടി മാത്രം ഞാൻ പഴനി പോയി. ആ സീൻ മൊത്തം എടുത്തുകൊണ്ട് വന്നു. ഞാൻ ഒരു ആ ഒരു 12 മിനിറ്റുള്ള ക്രിക്കറ്റ് കളിക്ക് ഞാനിരുന്ന് ഡബ് ചെയ്തത് 9.5 മണിക്കൂറാണ്. ഒരു മണി അദ്ദേഹം എന്നെ കൊണ്ട് നല്ലപോലെ എടുപ്പിച്ചു, മോശമായിട്ട് എടുപ്പിച്ചു, നാടനായിട്ട് എടുപ്പിച്ചു, എല്ലാം മായ്ച്ചു കളഞ്ഞിട്ട് രണ്ടാമത് എടുപ്പിച്ചു, എൻ്റെ വിവരക്കേട് എടുപ്പിച്ചു, എല്ലാം എടുപ്പിച്ചിട്ട് എല്ലാവരെയും ഇട്ട് കേൾപ്പിക്കുമായിരുന്നു. അതിന് മ്യൂസിക്കൊക്കെ ഇട്ട് ഇട്ട് കേൾപ്പിക്കുമായിരുന്നു. അപ്പം എനിക്കൊരു കാര്യം ഉറപ്പായി, പടത്തിൽ നിന്ന് ആ സീൻ ഒരിക്കലും പോകത്തില്ല. അതൊരു തിയേറ്റർ ഇളക്കം ഉണ്ടാക്കിയ ഒരു സീനാണ്. അല്ല അങ്ങനെയല്ല, നമ്മൾ ഒരിക്കലും പ്രതീക്ഷിക്കാൻ പറ്റില്ലല്ലോ. ചിലപ്പോൾ അതൊരു അനിവാര്യ ഒഴിച്ചുകൂടാനാവാത്തൊരു സീനാണെങ്കിൽ ചിലപ്പോൾ അതിനകത്ത് നിന്ന് തൂക്കാം. പക്ഷേ എൻ്റെ തൂക്കാത്ത സിനിമകളാണ് ഒന്നിപ്പോൾ ഞാനിപ്പോൾ ഇടിയിൽ ചെയ്ത് എൻ്റെ അടുത്തൊന്നും തൂക്കിയിട്ടില്ല. ജയരാജ് സാറിൻ്റെ പടങ്ങൾ, ജയരാജ് സാറിൻ്റെ ഒരു കണ്ണകി ഫസ്റ്റ് പടം, അങ്ങനെ പല സിനിമകളും അങ്ങനെ തൂക്കിയിട്ടുണ്ട്. അതുപോലെ ഈ ആക്ഷൻ ഹീറോ ബിജു 2 സിം മാത്രമേ എനിക്ക് ഉള്ളൂ. അങ്ങനെയാണ് എൻ്റെ ആ കളി കണ്ടാണ് അതിലെന്നെ കൊണ്ട് സ്പീഡ് പ്രയപ്പിച്ചല്ല എന്നാൽ ഈ മനുഷ്യനെ കൊണ്ട് നമുക്കൊന്ന് സ്ലോ ചെയ്യിപ്പിക്കാമെന്ന് അദ്ദേഹം റിസ്ക് എടുത്ത. അതായത് സാറേ ഞാൻ വിളിക്കാതിരിക്ക, അവളെന്നോട് ഞാൻ മറന്നേക്കാം, അവളെന്നോട് വിളിക്കരുതെന്ന് പറഞ്ഞേക്ക് സാറേ എന്ന് വെച്ചാൽ ഒരു നിസ്സഹായാവസ്ഥയാണ്. ആക്ഷൻ ഹീറോ ബിജു ജനങ്ങൾ ഏറ്റവും കൂടുതൽ കണ്ടിട്ടുള്ളൊരു സിനിമ, അത് എൻ്റെ പേരിൽ ഇന്ന് വരെ നെഗറ്റീവ് ട്രോൾ ഇറങ്ങിയിട്ടില്ല. എൻ്റെ എല്ലാം കഷ്ടപ്പെട്ട് വരുന്ന പ്രവാസി, അല്ലാതെ എവിടെയെങ്കിലും തൂണിഞ്ചാരി നിൽക്കുന്നവൻ, ഭർത്താവ്, അതിൻ്റെയൊക്കെ പോസ്റ്ററിൽ എൻ്റെ പടം ഉണ്ടാവും. അതെനിക്ക് കിട്ടിയ കോമ്പിനേഷൻ. 4 ദിവസം അത് ഷൂട്ട് ചെയ്തതാണ്. പക്ഷേ 2 സീൻ വേണ്ടി എടുത്ത് അവസാനം എന്നെ കൊണ്ട് എന്നെ മേച്ച് പുള്ളി അതിൻ്റെ മുഴുവൻ ക്രെഡിറ്റും എബ്രിക്ഷേനുള്ളതാണ്. കാര്യം ഞാനെന്ന കുതിരയെ വലിച്ച് പുറകോട്ട് നിർത്തിയിട്ട് ചെറിയൊരു ആനയാക്കി മാറ്റി തന്നത് എബ്രിക്ഷൻ. സാറേ ഞാൻ അവളോട് നീ പോകല്ലെന്ന് പറഞ്ഞാണ് സാറേ, അങ്ങനെ പറഞ്ഞാണ്, അല്ലാണ്ട് ഞാൻ വേറെ ഒന്നും പറഞ്ഞല്ല സാറേ, ഞാൻ ഒക്കെ ചെലവിന് കൊടുക്കണ്ട് സാറേ. അതെ, എന്നുവെച്ചാൽ ഞാൻ കളിക്കുന്നത് വേറെ സ്പീഡാണ് എപ്പോഴും. അത് ഇപ്പോൾ പുള്ളിക്ക് വേണ്ട, നമുക്ക് വേണ്ടത് കുമാറാണ്, ഓട്ടോക്കാരൻ കുമാർ. അപ്പം എല്ലായിടത്തും അറിയപ്പെട്ട. അപ്പോൾ ഞാൻ ന്യൂസ് ഇങ്ങനെ പുറത്ത് കേട്ടിതുപോലെ ഓട്ടോക്കാരൻ കുമാർ തിരിച്ചു വരാൻ പോകുന്നുണ്ടോ? ഓട്ടോക്കാരൻ കുമാർ ജീവിച്ചിരിപ്പുണ്ട്. ഓക്കെ. ഓട്ടോക്കാരൻ കുമാർ ഈ ആക്ഷൻ ഹീറോ സിനിമയിലേക്ക് എത്തുന്നതിന് മുമ്പ് ഈ കുമാറിനൊരു ജീവിതം ഉണ്ടായിരുന്നു. കുമാർ ഇതിലും മിടുക്കനായിരുന്നു. അത് വെബ് സീരീസ് ആയിട്ട് നമ്മൾ ചെണ്ടയിലൂടെ കാണിക്കുന്നുണ്ട്. അത് മിക്കവാറും ഒരാഴ്ചക്കുള്ളിൽ അതിന്റെ പണി. കുമാർ ഓട്ടോക്കാരൻ കുമാറിന്റെ ഇവരുടെ കാമുകനും കാമുകനും അപ്പുറത്താണ് അവൻ. അവനിലില്ലാത്ത കുരുത്തക്കേടുകളില്ല, അവനില്ലാത്ത നിഷ്കളങ്ക ഭാവമില്ല, അവൻ പറയാത്ത കഥകളില്ല. പക്ഷെ ഇതൊക്കെ തെറ്റാണെന്ന് ഇതൊക്കെ തെറ്റാണെന്ന് അവൻ വിശ്വസിക്കുന്നില്ല. ഞാൻ വിശ്വസിക്കാത്ത ദൈവങ്ങളാണ് സത്യം എന്നാണ് അവൻ പറഞ്ഞു. അതൊക്കെയാണ് അവൻ്റെ ലീലാവിലാസങ്ങൾ. എന്നിട്ട് അവൻ പറയുന്ന നീ സിനിമയിലേക്ക് എത്തുന്നതിന് മുമ്പ് കുമാർ എന്തായിരുന്നു, കുമാർ അപ്പം മിടുക്കനാണോ, ഇതിലും വലിയ കഥകളാണോ, അതാണ് ചെണ്ടയിലൂടെ നമ്മൾ പറയാൻ പോകുന്നത്. സാഞ്ചേട്ടനെന്ന് പറയുന്ന ഒരു 34 വർഷം സ്റ്റേജ് ആർട്ടിസ്റ്റ് ആയിരുന്നെങ്കിലും കലാരംഗത്ത് പ്രവർത്തിക്കുന്ന ഒരു കലാകാരനെ പുതിയ തലമുറക്ക് കുമാറിനെ അറിയാവൂ. സാഞ്ചേട്ടന്റെ 34 വർഷത്തെ പള്ളൂരുത്തിൽ നിന്ന് ഈ ഒരു ലോകം പിടിച്ചടക്കിയ ഒരു കഥ പ്രേക്ഷകർക്ക് പറഞ്ഞുകൊടുക്കാൻ സാധിക്കും? ഞാൻ കലാകാരന്മാരുടെ ഒരു നാടാണ് ഇപ്പോഴത്തെ നമ്മളെ വിട്ട് വേർപിരിഞ്ഞു പോയ അർജുന മാഷിന്റെ നാട്, ദാസേട്ടൻ സംഗീതം പഠിക്കാൻ വന്ന ഗുരുവിന്റെ നാട് എൻ്റെ വീട്, പിന്നെ ഒത്തിരി കലാകാരന്മാർ, പാട്ടുകാരി, നാടക പ്രവർത്തകരും എല്ലാം. അപ്പോൾ എനിക്ക് എല്ലാ കലാകാരന്മാരെയും കാണാൻ പറ്റുന്നൊരു മണ്ണാണ് പള്ളുരുത്തി മണ്ണ്. അവിടുത്തെ ഉത്സവം എന്ന് പറഞ്ഞാൽ അവിടെ 3 സ്റ്റേജിലാണ്. അവിടുത്തെ മഹോത്സവത്തിൽ കലാകാരന്മാരായിട്ട് വരാത്തവർ വളരെ കുറവാണ്.
എല്ലാവരും ഞാൻ അവിടെ വെച്ച് കണ്ടിട്ടുണ്ട്. ആദ്യമായിട്ട് മിമിക്സ് പരേഡ് എന്നുള്ളൊരു കലയ്ക്ക് രൂപം കൊടുക്കുന്നത് പള്ളുരുത്തിയാണ്. അപ്പം പിന്നെ അതുകൂടാതെ നിരവധി കലാകാരന്മാർ വന്ന് അവരുടെ പ്രവൃത്തികളും അവരുടെ പ്രകടനങ്ങളും ഒക്കെ കണ്ട് എൻ്റെ മനസ്സിലേക്ക് ചേക്കേറുകയായിരുന്നു. പക്ഷെ ഞാനൊരു ഏകലപ്യനെ പോലെ ഇതെല്ലാം നോക്കിയും കണ്ടും ഒക്കെ പഠിച്ച് എങ്ങനെ ഇതിനകത്തേക്ക് എത്തിച്ചേരാം എന്നതിനെക്കുറിച്ച് നല്ലൊരു പഠനം നടത്തിയാണ് ഞാൻ ഇതിനകത്തേക്ക് വരുന്നത്. സാധാരണ എല്ലാവരും ഇങ്ങനെയാണ് കലാഭവനിലാണ് ഇപ്പം എല്ലാം ഇപ്പം ജയറാം ഇപ്പം നമ്മൾ കണ്ടിട്ടുള്ള എൻ്റെ പേരിൻ്റെ കൂടെ ഇവർ ഇതൊന്നുമില്ല. അല്ല എനിക്ക് തോന്നിയത് നമ്മളിപ്പോൾ പലയിടത്തും ചാൻസ് ഒക്കെ ചോദിച്ച് നമ്മളിങ്ങനെ ആലോചിച്ച് നടന്നു ഇവിടെ ഒന്നും വേക്കൻസി ഒഴിവില്ല. അപ്പം ഞാൻ ആലോചിച്ച് ഇതിൻ്റെ ഒഴിവില്ലെങ്കിൽ പിന്നെ ഇന്നും ഇക്കാലത്തേക്ക് ചാൻസും ചോദിച്ച് നടക്കൽ മാത്രമേ നടക്കുകയുള്ളൂ. അപ്പം സ്വന്തമായിട്ടൊരു പേര് വെട്ടി പേരിൻ്റെ കൂടെ നമ്മൾ ചേർന്ന് നമ്മൾ ആ പേരും കൊണ്ട് അങ്ങോട്ട് ഇറങ്ങിത്തിരിക്കുക. അപ്പോൾ ഒറ്റയാനായിട്ട് ഇങ്ങനെ പതുക്കെ അങ്ങോട്ട് യാത്ര ചെയ്യുക. ആ യാത്രയാണ് ഞാൻ സാലിമ്പള്ളുരുത്തിയായത്. കേരളമെമ്പാടുമുള്ള കലാലോകത്ത് അവതരിപ്പിക്കുന്ന ട്രൂപ്പുകൾക്ക് രചനയും സംവിധാനവും നിർവഹിക്കാൻ കഴിഞ്ഞത്, 10,000 ചിലാനം കാസറ്റുകൾക്ക് എഴുതാൻ കഴിഞ്ഞത്, നാടകം എഴുതാൻ കഴിഞ്ഞത്, മിമിക്സ് ട്രൂപ്പുകൾക്ക് സ്കിറ്റ് എഴുതാൻ കഴിഞ്ഞത്, പാരഡി എഴുതാൻ കഴിഞ്ഞത്, എൻ്റെ രചനകൾക്കെല്ലാം 34 എൻ്റെ ആ ഒരു ജീവിത സബരിയിൽ ഞാൻ എഴുതി കൂട്ടിയ മുഴുവൻ വിസ്മയങ്ങളും അത്ഭുതങ്ങളും, ഞാൻ എങ്ങനെ വേഗതയിൽ സംസാരിക്കുന്നു, എങ്ങനെ അക്ഷരങ്ങൾ കൊണ്ട് അമ്മാനമാടുന്നു, എങ്ങനെ സിനിമാ പേര് കൊണ്ട് എങ്ങനെ ശബ്ദരേഖ ഉണ്ടാക്കുന്നു, സിനിമ ഗാനങ്ങൾ ഡയലോഗുകളാക്കുന്നു, പഴഞ്ചൊല്ലു കൊണ്ട് നാടകം എഴുതുന്നു, പരസ്യങ്ങൾ കൊണ്ട് ഡ്രാമ എഴുതുന്നു, അങ്ങനെ എല്ലാം എഴുതിയ ബുക്കാണ് ആശകൾ തമാശകൾ കൈരളി. കൈരളി ബുക്സ് അത് ഇറക്കുകയാണ് ഉടനെ. അതിനകത്ത് എന്റെ പ്രിയ സ്നേഹിതന്മാര്, മലയാള സിനിമയിലെ നാഷണൽ അവാർഡ് നേടിയ നടൻ ജയസൂര്യ, പിന്നെ ഗിന്നസ് ബുക്കിൽ കയറിയ പക്രു ജയൻ പറഞ്ഞിരിക്കുന്നത് സാജൻ പള്ളുരുത്തി എന്നുള്ള നടനെ അല്ലെങ്കിൽ മിമിക്രി കലാകാരനെ എനിക്ക് വർഷങ്ങളായിട്ട് അറിയാം. ഞാൻ സാജൻ പള്ളുരുത്തിയെ ഒരു എഴുത്തുകാരനായിട്ട് മാത്രം കാണാൻ അല്ലെങ്കിൽ ബുക്ക് എഴുതുന്ന ഒരാളായിട്ട് മാത്രം കാണാൻ ആഗ്രഹിക്കുന്നില്ല. അദ്ദേഹം സിനിമ തിരക്കഥാകൃത്തും സംവിധായകനുമാകണം. ആ രംഗത്തേക്ക് കാണുന്ന ഒരു സാജൻ പള്ളുരുത്തിയാണ് എനിക്കിഷ്ടം. കോട്ടനസിർ പറഞ്ഞിരിക്കുന്നത് സാജൻ ഒരു മനുഷ്യ സ്നേഹിയാണ്. കാരണം അത്രമാത്രമുള്ള ചില സാമൂഹ്യ പ്രവർത്തനങ്ങളും കാരുണ്യ പ്രവർത്തനത്തിലും അവൻ പങ്കാളിയാണ്. എപ്പോഴും ഞങ്ങൾ തമ്മിൽ വിളിക്കാറില്ല, വിളിക്കുന്ന കാര്യങ്ങൾ ഉചിതമായ കാരണങ്ങളുണ്ടാവും. അദ്ദേഹത്തിൻ്റെ പല സ്കിറ്റുകളും കൈനോട്ടക്കാരനും കണക്കുകൊണ്ടുള്ള ഡ്രാമയും പല സാധനങ്ങളും ഞാൻ മോഷ്ടിച്ച് കളിച്ചിട്ടുണ്ട്. അത് ഞാൻ സാജനോട് പറഞ്ഞിട്ടുമുണ്ട്. ഇങ്ങനെ ഓരോരുത്തരും ഓരോ കാര്യങ്ങൾ അതിനകത്ത് വ്യക്തമായിട്ട് എഴുതിയിട്ടുണ്ട്. ഞാൻ എന്താണ് അല്ലെങ്കിൽ ഞാൻ എങ്ങനെയാണ്, എൻ്റെ പിന്നിലെ ഒരു ഞാൻ എഴുത്തും തൊഴിലാളിയല്ല, ഞാൻ എഴുത്തിൻ്റെ മുതലാളിയല്ല, എൻ്റെ എഴുത്ത് എൻ്റെ ഒരു തിരുത്ത് എൻ്റെ ഒരു പകർത്ത്. അതാണ് പുതിയ ബുക്ക്. അതാണ്, അല്ല പുതിയ ബുക്കിൻ്റെ പേര് ആശകൾ തമാശകൾ. അതിനകത്ത് ഈ വക മുഴുവൻ സംഭവങ്ങളും ഉണ്ട്. ചാക്കോച്ചനെ കുറിച്ചുള്ള പാട്ടുകൾ, ചാക്കോച്ചൻ അഭിനയിച്ച സിനിമാ പേര് ജലോത്സവത്തിന്റെ ഈണത്തിൽ പാടുന്നു. രാമന്റെ തോട്ടത്തിലെ പ്രേം പൂജാരി മല്ലി സിംഗ് കുട്ടനാടന്മാർ പപ്പയുടെ സ്നേഹിതനല്ലേ ഊതിത്തിത്താര കുഞ്ചാക്കോ ബോബൻ നമുക്ക് ചാക്കോച്ചനാണല്ലോ. ഷാജഹാനും പരി കുട്ടിയും വള്ളിയും തെറ്റി പുള്ളിയും തെറ്റി വരുന്നുണ്ട് വർണ്ണത്തിൽ ഒരാശങ്ക വേണ്ട. ഉർവശി ചേച്ചി എന്നുള്ളത് മലയാളം എനിക്കിഷ്ടപ്പെട്ട ഏറ്റവും നല്ല ഹാസ്യവും സീരിയസും ഒക്കെ കരച്ചിലും ഒക്കെ ചെയ്യുന്നതാണ്. ചെറിയ അധികം ഇങ്ങനെ തകർത്താടാതെ നിന്ന് ചിരിപ്പിക്കുകയും നിന്ന് കരയിപ്പിക്കുകയും ചെയ്യും പിടിക്കുക. ചേച്ചിയുടെ സിനിമ പേരുകൾ കൊണ്ട് അക്ഷരത്തെറ്റുള്ള 20-ാം നൂറ്റാണ്ടിൻ്റെ വർത്തമാനകാലത്തെ ന്യൂ ഇയർ വിസ്മയ കൗതുക വാർത്തയിലേക്ക് ഇഞ്ചക്കാടൻ മത്തായിയാൻ സൻസനും സിംഹപാലൻ മേനോനും കൊട്ടപ്പുറത്തെ കൂട്ടുകുടുംബത്തിലെ പൊന്നാരൻതോട്ടത്തെ രാജാവായ മൈഡിയർ മുത്തച്ഛൻ സത്യപ്രതിജ്ഞ ചെയ്ത ജനാധിപത്യ സ്നേഹസാഗര സ്വർഗത്തിലേക്ക് 900 സ്വാഗതം. ഇങ്ങനെ പറഞ്ഞു പോകുന്നതാണ്. അതൊരു നോവലാണത്. അത് തീരുമ്പോൾ ഉർവശേഷിയുടെ സിനിമകൾ അവിടെ തീരുകയാണ്. അപ്പൊ സാഞ്ചി ഇത്രയും സ്പീഡായിട്ട് സംസാരിക്കുന്ന സാഞ്ചിയായിരുന്നു, ഇത്രയും സ്ലോ ആക്കി ഒരു ബ്രേക്ക് തന്നു. ആ ബ്രേക്കിന് ശേഷം വീണ്ടും നമ്മള് സാഞ്ചിയുടെ എല്ലാ സിനിമകളിലും കാണാൻ കഴിഞ്ഞില്ലല്ലോ, എന്തുകൊണ്ടാണ്? ഇപ്പൊ സ്റ്റേജിൽ ബിസി ആയതുകൊണ്ടാണോ? അല്ലല്ല, അത് എന്റെ നല്ല പുഷ്കലകാലമായിരുന്നു 10 മുമ്പുള്ള കാലം. അപ്പൊ എന്തെന്റെ അമ്മയാണ് എന്റെ നിയന്ത്രണങ്ങളെല്ലാം, അമ്മയാണ് ഇതെല്ലാം നടത്തണതും നോക്കണതും. അമ്മയുടെ മരണമാണ് പെട്ടെന്ന് ഞാൻ തകർന്ന് താഴെ പോകുന്നത്. അമ്മ മരിച്ചു, അതിൻ്റെ വേദനയിൽ നിൽക്കുമ്പോഴാണ് അച്ഛൻ ഒരു വശം തളർന്ന് കിടപ്പായി പോകുന്നത്. അപ്പോൾ അച്ഛനെയും നോക്കണം, അകത്ത മുറിയിൽ ബുദ്ധിയില്ലാത്തൊരു അനിയനുണ്ട്. ഇവരെ രണ്ടുപേരെയും നോക്കാൻ ഞാൻ 9.5 മാറ്റിവെച്ചു. എന്ന് വെച്ചാൽ ജസ്റ്റ് പരിപാടിക്കൊക്കെ പങ്കെടുക്കും, ഗൾഫിൽ പോയാലും സ്റ്റേജിൽ നിന്ന് ഞാൻ ഫ്ലൈ എയർപോർട്ടിലെത്തും, പിറ്റേ ദിവസം ഞാൻ വീട്ടിലെത്തും. ട്രിവാൻഡ്രത്ത് പോയാലും എൻ്റെ പരിപാടി കഴിഞ്ഞ് ഉടനെ ഞാൻ വീട്ടിലെത്തും. കാര്യം രണ്ടുപേരാണ് ഇവിടെ നോക്കാനുള്ളത്. അങ്ങനെ ഈ 9 വർഷത്തോളം ഞാൻ വീടും പരിസരവും മുറിയുമായിട്ട് മാത്രം കഴിഞ്ഞു. ആ സമയത്താണ് എൻ്റെ മരണവാർത്ത വന്നത്. അപ്പം ഞാൻ മരിക്കാതെ എൻ്റെ മരണവാർത്ത കേൾക്കുന്നു. ഈ അച്ഛനാണെങ്കിൽ ഓർമ്മയില്ല, അവനും ഇത് വിഷമമില്ല, മറ്റവനാണെങ്കിൽ ഇതൊന്നും അറിയണമില്ല, അവനും ഇതെല്ലാം ചെയ്തു കൊടുക്കണം,
അപ്പോൾ ഈ രണ്ട് ലോകത്ത് കിടന്ന് ഞാൻ കിടന്ന് വിഷമിക്കണം ആ സമയത്താണ് എൻ്റെ മരണവാർത്തയും കൂടി കേട്ട് ഞാൻ ഒന്നും കൂടി തകരുന്നത്. അപ്പോൾ അതൊക്കെ മാറ്റി വെച്ച് ആ 9.5 കൊല്ലം എനിക്കൊരു ഇടവേള വന്നു. അതാണ് ഞാൻ പലരും വിളിച്ചപ്പോൾ പല പരിപാടിക്കൊക്കെ പോകാതെ മാറി ഒതുങ്ങി നിന്നത്. പക്ഷെ അപ്പോഴും ഞാൻ എഴുതുമായിരുന്നു, ആ രചനകളൊക്കെ ഇതിനകത്ത് സീരിയസ് ആയിട്ടും അല്ലാതെയൊക്കെ ആയിട്ട് വന്നിട്ടുണ്ട്. സീരിയസ് ഒക്കെ മാറ്റി വെച്ചിട്ട് അല്ല, തമാശകൾ മാത്രമാണ് ഞാൻ എഴുതിയത്. അതിനുശേഷം അച്ഛൻ 2 വർഷം മുമ്പ് മരിച്ചു. അച്ഛൻ മരിച്ച് കുറച്ച് ദിവസം കഴിഞ്ഞപ്പോഴാണ് എബ്രിഷൻ്റെ ആക്ഷൻ ഹീറോ ബിജു ഇറങ്ങണത്. അവിടെ നിന്നാണ് പിന്നെ ഒരു ബ്രേക്ക്. അത് കഴിഞ്ഞിട്ട് കുറച്ച് പടങ്ങൾ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് ചെയ്തു. അത്യാവശ്യം മിനി സ്ക്രീനിൽ വീണ്ടും തിരിച്ചു വന്നു. അല്ലാതെയൊക്കെ ഞാൻ പല രംഗത്തും ഒക്കെ സിനിമ എഴുതിയൊക്കെ ഞാൻ പകുതിയാക്കിയിട്ട് വരും. പണ്ടൊക്കെ ഞാൻ സിനിമ എഴുതുന്നവരുടെ കൂടെ നടന്ന് എഴുത്ത് ഇങ്ങനെ സഹായിയായിട്ട് നടന്നതാണ്. പിന്നീട് ഞാൻ 1-2 സിനിമകളുടെ സ്ക്രിപ്റ്റൊക്കെ ഇങ്ങനെ റെഡിയാക്കി വെച്ചു, 1 എണ്ണം പകുതിയാക്കി വെച്ചു. അപ്പോഴൊക്കെ പിന്നെ എന്തെങ്കിലും കാര്യങ്ങളും പറഞ്ഞ് അപ്പോഴാണ് എൻ്റെ ടീച്ചർ എന്നോട് പറഞ്ഞത്, നിൻ്റെ രചനകൾ മുഴുവൻ അമ്മ സൂക്ഷിച്ചു വെച്ചിട്ടുണ്ട്, ആ പെട്ടിയിൽ ഞാൻ കണ്ടു, അതെല്ലാം എഴുതിയാലും ഒരു 5 ബുക്ക് എഴുതിയാലും തീരൂല. അല്ല, എന്തുകൊണ്ട് സഹായിച്ചു ഈ പുസ്തകത്തിൽ പോലും എല്ലാ ഇവിടുത്തെ സൂപ്പർ സ്റ്റാറുകളും സ്റ്റാറുകളും എല്ലാം സഹായിച്ചിട്ട് വളരെ അടുത്ത ബന്ധം സൂക്ഷിക്കുന്ന ആളുകളാണ്. അതെ അതെ അതെ. എന്തുകൊണ്ട് അവരിലൂടെ ഒരു സിനിമ സംഭവിക്കാതിരുന്നു? ആലോചിച്ചത് ആ സിനിമയ്ക്ക് വേണ്ടി മാറി നിൽക്കാൻ പറ്റാത്തൊരു അന്തരീക്ഷം എനിക്ക് എൻ്റെ വീട്ടിലുണ്ടായി. അത് എനിക്ക് തുറന്നു പറയാൻ പറ്റാത്തത് എങ്ങനെ ഇത് സിനിമയും കൊണ്ട് ഞാൻ പോയി കഴിഞ്ഞ് ഇവിടം വിട്ട് എത്ര ദിവസം എങ്ങനെ ഞാൻ മാറി നിൽക്കും, ഇതൊക്കെ വലിയൊരു വിഷയമായിരുന്നു. അല്ലെങ്കിൽ അതിനു മുമ്പേ സിനിമയ്ക്ക് എഴുതി പോകുന്ന സമയം കഴിഞ്ഞു. ഞാൻ യൂട്യൂബിൽ അധികം വന്നിട്ടില്ല. എൻ്റെ പ്രോഗ്രാം ഉണ്ടായിരുന്നത് ഒരു കാലഘട്ടത്തിൽ രാത്രി 10 മണിക്ക് വീഡിയോ കാസറ്റ് ഓഡിയോ കാസറ്റ് ചാനലുകളിൽ രാത്രി 10 മണിക്ക് എൻ്റെ കോമഡി ഷോ. അപ്പം ഈ വെബ് സീരീസിന്റെ ഉദ്ദേശം എന്ന് പറയുന്നത് ഈ ആക്ഷൻ ഹീറോ ബിജുല കുമാർ അല്ല സാജൻ പള്ളുരുത്തി നിന്നുള്ള ജനറേഷനെ അറിയിക്കാൻ വേണ്ടിയാണ്. തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. അതിന്റെ അത് ഞാൻ ഈ പുതിയ തലമുറയ്ക്ക് എനിക്ക് കൊടുക്കാവുന്നത് ആക്ഷൻ ഹീറോ ഇവിടെ കണ്ട കുമാർ അല്ല സാജൻ പള്ളുരുത്തി 33 വർഷം പഴക്കമുള്ള ഹിറ്റുകൾ എഴുതിയ ഹിറ്റ് കാസറ്റ് മണിയുടെ അടക്കം ഓണത്തിനടക്ക് പൂട്ട് കച്ചവടം 23 കൊല്ലം സിനിമയിലെ 20 കൊല്ലം അതിലേകദേശം ഒരു 10-15 കൊല്ലം എടുക്കാം. മണിയമ്മയുടെ നിക്കടാമണി നടക്കട വട്ട് നടക്കട വടക്കോട്ട് നിക്കടാമണി നടക്കട വടക്കോട്ട് മണിയെ മണി ഒന്നായി അങ്ങനെ കുറേ കാസറ്റുകൾ. പിന്നെ രാജ്യത്തിന് പുറത്തേക്ക് മണിക്ക് ഏറ്റവും മണി ഞങ്ങളുടെ സംഘടനയുടെ പ്രസിഡൻറ്റും ഞാൻ സെക്രട്ടറിയുമായിരുന്നു ഈ മരിക്കുന്ന കാലഘട്ടം വരെ. അല്ലാതെയൊക്കെ ഒരുപാട് പരിപാടി ഹിറ്റ് കാസറ്റുകളിലൊക്കെ ഞാനുണ്ട്. എൻ്റെ വേറിട്ട ശബ്ദമുണ്ട് ഓണത്തിനടക്ക് പൂട്ടുകച്ചവടത്തിനകത്ത്. 2 സ്കിറ്റ് എൻ്റെ അല്ല, ഒരു വലിയ കലാകാരനാണ്. വലിയ കലാകാരനാണെന്ന് പറഞ്ഞാൽ അദ്ദേഹം ഇവിടെ നിന്ന് വാങ്ങിയിട്ട് അവിടെ കൊടുക്കുന്ന ആളാണ് മണി. എന്നോട് ഇപ്പം എൻ്റെ നാട്ടിൽ നിന്നൊക്കെ ആൾക്കാർ അല്ലെങ്കിൽ എന്നോട് എനിക്ക് അനുഭവമുള്ളത് ഒരു സിനിമയിൽ ഞങ്ങൾ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ എന്നോട് പറഞ്ഞു നമുക്ക് രാത്രി ഒന്നൊരു സ്ഥലം വരെ പോകണം കൂടെ എന്ന് പറഞ്ഞോട്ടോ. ഇപ്പം എന്നെ ഇടാന്നോ പോടാന്നോ ഒന്നും ഇതുവരെ വിളിച്ചിട്ടില്ല. ഞങ്ങൾ തമ്മിൽ എന്നേക്കാൾ ഇളയതാണ്, പക്ഷേ എങ്കിൽ പോലും സായം ഭായി എവിടെയുണ്ട് എവിടെയുണ്ട് സായ അങ്ങനെയൊക്കെ വിളിക്കുള്ളൂ, അല്ലാണ്ട് നമ്മളൊരു മോശമായിട്ടോ. അപ്പം അങ്ങനെ പറയുമ്പോൾ എന്നോട് പറഞ്ഞു നമുക്കിന്നൊരു സ്ഥലം വരെ പോകണം കേട്ടോ, നമുക്കൊരു പയ്യനുണ്ട്. അപ്പം എനിക്കത് കാര്യം മനസ്സിലാവുന്നില്ല. നമ്മൾ അവിടെ ചെന്ന് കഴിയുമ്പോൾ പോൾ വാൾട്ടിൽ എന്തോ ജാവലിൻ ത്രോയിലോ എന്തോ സാധാരണ പാവപ്പെട്ട കുടുംബമാണ്, ആ കാട്ടിൽ കയറി അവന് കുറച്ച് പൈസ കൊടുക്കാൻ വേണ്ടി പോയ പോക്കാം. അപ്പം ഞാൻ പറഞ്ഞു എനിക്കത് ഭയങ്കര ഇഷ്ടമായിരുന്നു, ഞാനത് ചെയ്തിട്ടുള്ള സ്കൂളിൽ പഠിക്കുമ്പോൾ അത്ര ഒന്നും എഴുതാൻ നമുക്ക് പറ്റില്ല. അപ്പം അവൻ ഇറങ്ങുന്നുണ്ട്, അവൻ ഡൽഹിയിൽ അങ്ങ് പോവുക, അവന് കുറച്ച് പൈസ കൊടുക്കാൻ പോവാ. കഷ്ടപ്പെട്ട് വന്നതാ, അങ്ങനെ കഷ്ടപ്പെട്ട് വന്നു. ഉയരങ്ങൾ കീഴടക്കി ഒരു വലിയ പ്രതിഭ 44-ാം വയസ്സിൽ അല്ലെങ്കിൽ 45-ാം വയസ്സിൽ നമ്മളെ വിട്ടു പോവുക എന്ന് പറഞ്ഞാൽ ഇത്രയും തേങ്ങിയ ഒരാളില്ല. മാത്രമല്ല ഞാൻ അതിന് സങ്കട തലപ്പത്തിരിക്കുക. അപ്പ ഒരുമിച്ച് ഞങ്ങൾ ഭാരവായിട്ടിരിക്കുക. സ്റ്റേജ് കലാകാരന്മാരുടെ അടപ്പ് തുറച്ചു. സ്റ്റേജ് കലാകാരന്മാർ ഇപ്പം ഞാൻ പറയാം ഇതിലൂടെ കാശുണ്ടാക്കി സിനിമയിലേക്ക് പോയി അവിടെയും കാശുണ്ടാക്കി മാറ്റി വെച്ചവർക്ക് കുഴപ്പമില്ല, മറിച്ച് ഇതുമാത്രമായിട്ട് സ്റ്റേജും അങ്ങനെയൊക്കെ പോയിരുന്നവർക്ക് വല്ലാത്തൊരടിയാണ്. 1 അല്ല 2 അല്ല 6-7 മാസമായി ഇനി ഇവനൊന്ന് തെളിയണമെങ്കിൽ ഇനിയും പോകണം കുറേ നാൾ. ആൾ കൂടി 20 പേര് മുമ്പിൽ ഒരു കലാകാരൻ എന്ത് ചെയ്യാനാ? അവൻ ആളെ കണ്ടാലല്ലേ ഭീമനാകാൻ പറ്റൂ. അവനിപ്പോൾ ഞാനടക്കമുള്ള ആളുകൾ വലിയ സദസ്സ് കാണുമ്പോഴാണ് നമ്മൾ നിന്ന് പൊരിക്കണത്, നിന്ന് പറയുന്നത്. ആ ഒരു സദസ്സിനെ നമുക്കിനി കാണാൻ പറ്റുമോ?
എത്ര മനോഹരമാണ്. കളകളം ഒഴുകുന്ന അരുവികളും കുളങ്ങളും പാടശേഖരങ്ങളും വയലുലകളും താളിയുലകളും ഒട്ടക്കുന്നുകളും ഇടനാഴികളും ഇടവഴികളുമുള്ള സമ്പൽ സമൃദ്ധമായിട്ടുള്ളൊരു ദൈവത്തിൻ്റെ സ്വന്തം നാട്ടിലെ ഈ കൂട്ട് ബന്ധങ്ങൾ ആരാധനാലയങ്ങൾ മറ്റത് മറിച്ച് ഒന്നും അതൊക്കെ എന്തൊരു സുഖമുള്ളതായിരുന്നു. വള്ളം കളി ഒന്ന് ആലോചിച്ച് നോക്കി, ഞാനൊക്കെ ഇവിടെ നിന്ന് പോകും സ്റ്റാർട്ടിംഗ് പോയിന്റിൽ അല്ലെങ്കിൽ ഫിനിഷിംഗ് പോയിന്റിൽ, എൻ്റെ സുഹൃത്തുക്കൾ അവരുടെ ഉത്സവങ്ങൾ ഇതൊക്കെ നഷ്ടമായില്ലേ. ചില സിനിമകൾ ആൾക്കാർ പറയാറുണ്ട് ടി വിയിൽ ഇരുന്ന് കണ്ടാൽ മതി മതി, ചില സിനിമകൾ തിയേറ്ററിൽ പോയി തന്നെ കാണണം. അങ്ങനെയുള്ള നിരവധി സിനിമകൾ ഹിറ്റ് വലിയ സിനിമകൾ ഇറങ്ങാൻ നിൽക്കുമ്പോഴാണ് കൊറോണ വന്നത്. എയറിൽ വന്നു, നമ്മളെ എയറിൽ നിർത്തി, നമ്മൾ ഒന്നും ചെയ്തല്ല, വുഹാനിൽ നിന്ന് വന്നു, നമ്മൾ ഊഹിച്ചിട്ട് പോലും ഇല്ല ഇല്ലേ. കണ്ണില്ല കാതില്ല മൂക്കില്ല പേടിപ്പെടുത്തുന്നൊരു ഒരു പേര് മാത്രമേ ഉള്ളൂ കൊറോണ. അതിന് ഓമനിച്ചിട്ട് COVID-19 എന്നും വിളിച്ച് സോപ്പിട്ട് നിന്ന്, ആരൊക്കെ സോപ്പിടാ, രണ്ട് കാര്യത്തിൽ, ഭാര്യനകത്ത് സോപ്പിടാൻ, പുറത്തിറങ്ങിയാൽ കൊറോണയെ സോപ്പിടാ. ഇതിന് രണ്ട് സോപ്പിട്ട് നിൽക്കുന്ന സമയത്താണ് ഇവൻ്റെ സോപ്പും കൊണ്ട് വേറെ വന്നത്. ആ ലോകത്തുള്ള നമ്മളെ മാത്രമല്ല, ലോകമെമ്പാടുമുള്ള ആളുകളെ ഒന്നും ഭയപ്പെടുത്തി. എല്ലാ കാര്യവും പോസിറ്റീവ് ആകാനാണ് നമ്മുടെ വീട്ടുകാരൊക്കെ പറപ്പിടിപ്പിച്ചേക്കണം. ഇത് മാത്രം പോസിറ്റീവ് ആയിട്ട് ഇങ്ങോട്ട് വരരുതെന്നാണ് ഇപ്പൊ പറയുന്നത് അല്ലേ. വിശ്വസിച്ചൊരു സ്ഥലത്തും പോകാൻ പറ്റില്ല. ഇല്ലെങ്കിൽ ഇപ്പൊ കിംവദന്തികൾ അടിച്ചിറക്കണത്, സുഖമില്ലാത്ത എത്രയോ ആളുകൾ നമ്മുടെ ഈ മണ്ണിലുണ്ടെന്നറിയാം. ഇപ്പം എൻ്റെ നാട്ടിൽ കണ്ണമാലി അടുത്ത് ആ മരുന്ന് വയനാട് നിന്ന് വന്നു, വയനാട് നിന്ന് കിട്ടിയാൽ മാത്രമേ അദ്ദേഹത്തിന് ജീവൻ നിലനിർത്താൻ പറ്റുള്ളൂ. ആ സ്റ്റേഷനിലെ പോലീസ് ഓഫീസർമാർ അടുത്ത അവിടുത്തെ സ്റ്റേഷനിൽ വിളിച്ച് രാത്രിക്ക് രാത്രി മരുന്നും കൊണ്ട് ആളിവിടെ വന്നു. ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ ചെയ്ത ഇടപാടാണിതല്ല. മാലാകന്മാരെ പോലെ ഇരിക്കുന്ന ഡോക്ടർമാർ നേഴ്സുമാർ അവരുടെ ജീവൻ പണയം വെച്ചാണ് മക്കളെ കാണാതെ ഈ രോഗികൾക്ക് വേണ്ടി പരിചരിക്കുകയാണ്. എന്നിട്ടാണ് ഈ സാധനങ്ങളൊക്കെ മതിലിചാടി പുറത്തിറങ്ങിയിട്ട്, അതാണ് അവർ പറഞ്ഞത് കൊറോണയെ പിന്നെയും പറഞ്ഞ് മനസ്സിലാക്കാം, കുറേ എണ്ണത്തിന് നമുക്ക് പറഞ്ഞാലും മനസ്സിലാകില്ല. അല്ല ഞാൻ പറയാണ്, എന്നോടത്ത് ഓരോരുത്തർ പറയുമ്പോഴും ഓരോ രാജ്യങ്ങളിൽ നിന്ന് വിളിക്കുമ്പോഴും അവർ പറഞ്ഞത് ശ്വാസം മുട്ട് വല്ലാത്തതാണ്, ശ്വാസം മുട്ട് വല്ലതാണ്, എന്ത് ചെയ്യണം, പ്രതീക്ഷകൾ നഷ്ടപ്പെട്ടു. ആ മണ്ണിൽ ജനിച്ചു വളർന്നിട്ടില്ല, ജീവിതത്തിൻ്റെ ഭൂരിഭാഗവും സൗദിയിലാണ്. എൻ്റെ കൂട്ടുകാരൻ്റെ അളിയൻ ട്രിവാൻഡ്രം, അവൻ എന്നോട് പറഞ്ഞത് അളിയൻ മരിച്ചു, ബോഡി ഇങ്ങോട്ട് വിട്ടുതരുന്നില്ല, അവിടെ തന്നെ അടക്കം ചെയ്യാൻ പോവുക. അണിയൻ അളിയൻ കൂടുതൽ കാലം കഴിഞ്ഞതും അവിടെയാണ്, 30 വർഷം 48 വയസ്സുള്ള ആൾ. ഇതൊക്കെ കൊണ്ടുപോയത് കൊറോണയാണ്. ഒരു കുടുംബത്തിൽ നിന്ന് ഒരു പെൺകുട്ടിയെ, ഒരു ഗൃഹനാഥനെ, നമ്മളെന്ത് തെറ്റ് ചെയ്തെന്നാണ്. കാരണം 1721 നമുക്ക് പ്ലേഗ് വന്നപ്പോഴും 1821 നമുക്ക് കോളറ വന്നപ്പോഴും 1921 സ്പാനിഷ് ഫ്ലൂ വന്നപ്പോഴും 2020 100 വർഷം ഇടവിട്ടാണ് മാരക രോഗങ്ങൾ വന്നേക്കണത്. അപ്പോൾ ഏത് മെമ്മറി ഫുള്ളാകുമ്പോഴും കുറച്ച് ഡിലീറ്റ് ചെയ്ത് കളയാറുണ്ട് നമ്മൾ കമ്പ്യൂട്ടറിൽ. എന്ന പോലെ പ്രകൃതിയുടെ അച്ചുതണ്ട് ഒന്ന് തിരിയണമെങ്കിൽ എവിടെയെങ്കിലും കുറേ സാധനങ്ങൾ ഒന്ന് പതുക്കി ഡിലീറ്റ് ആവണം. പക്ഷെ അതിൽ കുറേ നിരപരാധികളും കൂടി ഡിലീറ്റായി പോകുന്നു. അശ്രദ്ധ കൊണ്ട് കുറച്ച് പേര്, അറിയാതെ കുറച്ച് പേര്, സ്വല്പം രോഗങ്ങളുള്ള കുറച്ച് പേര്, അങ്ങനെ വിഷമിച്ചും വേദനിച്ചിരിക്കുമ്പോഴാണ് അവരെ ചിരിപ്പിക്കാനും ചിന്തിപ്പിക്കാനുമായിട്ട് നമ്മൾ കയ്യിലെ യന്ത്രത്തിൻ്റെ ഉള്ളിൽ ഈ കുതന്ത്രവുമായിട്ട് നമ്മൾ ഇറങ്ങുന്നത്. അതാണ് ചെണ്ട. കൊട്ട് കണ്ടവരും കൊട്ട് കേട്ടവരും കാത്തിരിക്കുക, പുതിയ കൊട്ടുമായി ചെണ്ട വരും. ചെണ്ട എന്ന ഒരു വെബ് സീരീസിലാണ് എൻ്റെ ഒരു യൂട്യൂബ് ചാനലാണ്, ഞാൻ യൂട്യൂബിൽ അങ്ങനെ അധികം ദൂരം തൊട്ടിട്ടില്ല, കളിച്ചിട്ടില്ല. അപ്പോൾ അങ്ങനത്തെ ഒരു സംഭവം നമ്മൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് ആ ചെണ്ടയിലാണ്. ഞാൻ കുമാറിനെ വീണ്ടും തിരിച്ചു വരവ് ഇടിയാ. എനിക്ക് എനിക്ക് ഇഷ്ടമുള്ളൊരു കഥാപാത്രമാണ്, എനിക്ക് കൊണ്ടുവളയാടാൻ പറ്റി. അതിന് ഹിന്ദി ഞാൻ ഒരു ദിവസം ഒരു പാർട്ടി എന്നിട്ട് നമ്മൾ തമ്മിൽ കണ്ട് ആരൊക്കെ ഇത് ഡബ് ചെയ്യണമെന്ന് എനിക്കറിയില്ല. കാര്യം എൻ്റെ സ്പീഡ് എനിക്കറിയാം, ഞാൻ ആ വിധത്തിലാണ് ചെയ്യണം. പക്ഷെ ഞാൻ ചെയ്തിട്ടുള്ള സിനിമാ വേഷങ്ങളിൽ നിന്നും തികച്ചും വ്യത്യസ്തമായ വേറൊരു സാധനമാണ് വർക്കിംഗ്. പക്ഷെ നമ്മൾ എനിക്ക് തോന്നണത് ആ സിനിമയിൽ അതുപോലെ ആയിരുന്നില്ല, കുറച്ചും കൂടിയൊക്കെ എവിടെയൊക്കെ ഉണ്ടായിരുന്നു വർക്ക്. അങ്ങനെ ഒരു ആരോപണത്തെ കുറിച്ച് പറയുമ്പോ ആദ്യ കുറേ വർഷങ്ങൾക്ക് മുമ്പുള്ള ഒരു ചെറിയ കഥ പറഞ്ഞാൽ ഈ കഥ അതിനകത്ത് ഉൾക്കൊള്ളാൻ പറ്റും. കാരണം അന്ന് ചില ആളുകളിൽ മാത്രം ഒതുങ്ങി നിന്നിരുന്നൊരു കലാരൂപമാണ് സിനിമ. അവരുടെ ആ നായകൻ്റെ നായികയുടെയും ഡേറ്റ് കഴിഞ്ഞ അടുത്ത പടം, അതിൽ കൂടി വന്ന ഒരു 5-6 പേരൊക്കെ പുറത്തുണ്ടാവുള്ളൂ. ഏറ്റവും ചുരുക്കത്തിൽ 50 പേര് സിനിമാ നടന്മാർ. ഇപ്പം അതല്ല, പുതിയ പിള്ളേർ വീട്ടിലിരിക്കുന്നവർ ഇപ്പോൾ ഒരു സിനിമാ നടനെ കണ്ടെങ്കിൽ തൊട്ടടുത്ത വീട്ടിലേക്ക് നോക്കിയാൽ മതി.
ഇല്ലേ, അല്ലെ വഴി കൂടി പോണവനെ നോക്കിയാൽ മതി, അവൻ സിനിമ നടൻ, ദേ അവൻ സിനിമ നടൻ പോണം. അത്ര അടുത്തായി നമുക്ക്, സിനിമ ഷൂട്ടിങ്ങും അടുത്തായി. അപ്പൊ ആളുകളുടെ എണ്ണം കൂടി, ഞാനല്ലെങ്കിൽ അടുത്ത ആള്, പക്ഷെ അത് എന്നെ തന്നെ വേണമെന്ന് വാശി പിടിക്കുന്ന ചില ഡയറക്ടേഴ്സോ അല്ലെങ്കിൽ നിർമ്മാതാക്കളോ അല്ലെങ്കിൽ അങ്ങനെയുള്ള ആൾക്കാരും അല്ല, അങ്ങനെ വന്നാൽ അത് അയാൾ തന്നെ ചെയ്യണം എന്ന് പറയുമ്പോൾ അതിനകത്തൊരു വേറിട്ട സ്റ്റാർ എന്ന് വിളിക്കുമ്പോൾ ജ്യോതിച്ചേട്ടൻ പറ്റിയ വേഷം ജ്യോതിച്ചേട്ടൻ തന്നെ ചെയ്യണം, അദ്ദേഹത്തിന്റെ ഡേറ്റ് നോക്കി ചെയ്യണം, ലാലേട്ടന്റെ വേഷം, മമ്മൂക്കയുടെ വേഷം, അതൊക്കെ അവർക്കൊക്കെ ഒതുക്കി വെച്ചിരിക്കണം. ഇതിനിടയിൽ കുറച്ച് തമാശക്കാർ വരുമ്പോൾ മറ്റാൾ വന്നില്ലേലും ഡേറ്റ് പണിയാണല്ലോ, അല്ലെങ്കിൽ കിട്ടാം, അന്ന് ഇത് ഇതായാലും കുഴപ്പമില്ല, നമുക്ക് ചെയ്യാം. അപ്പം അതിൻ്റെ അർത്ഥം അതുമായിട്ട് കുറച്ചടുപ്പുള്ള ആളായിരിക്കാം മറ്റത്. അങ്ങനെ വരുമ്പോൾ ഇത് ഷെയർ ചെയ്ത് അങ്ങ് പോകും. അപ്പോൾ ചിലർക്ക് കിട്ടിയ വേഷങ്ങൾ, പിന്നെ മനഃപൂർവ്വം ചിലപ്പോൾ ആരോടെങ്കിലും ഒരു താല്പര്യമാണല്ലോ. അപ്പം എത്രയോ കൂട്ടുകാരിപ്പോൾ പടത്തിൽ വരാറുണ്ട്, എല്ലാവർക്കും വേഷം കൊടുക്കാൻ പറ്റുമോ? അപ്പം നാദൃശ പടം ചെയ്തു, എനിക്ക് ഒറ്റ ഡയലോഗ് ഉള്ള അമർ അക്ബർ ആൻ്റണി. അപ്പം എനിക്ക് സന്തോഷം എന്താണെന്നറിയാമോ, മൂന്ന് സൂപ്പർ സ്റ്റാറുകളുടെ ഇടയിലാണ് ആ ലോക്കൽസ് ഓക്കെ എന്ന് ഞാൻ പറയണത്. എന്നെ ഏറ്റവും കൂടുതൽ വിളിച്ചേക്കണ ആളുകൾ എന്നെ വിളിച്ചേക്കണത് 11:30 വിളിക്കുമ്പോൾ ഞാൻ വിചാരിച്ച പടത്തിൻ്റെ ഇൻ്റർവ്യൂ ഇല്ലായത് എന്നെ വിളിക്കണം അതിനാ. അപ്പം ഞാൻ പറയണ അതിനകത്ത് ഒരു സീരിയൽ മതിയല്ല, അത് സൂപ്പർ സ്റ്റാറുകളുടെ കൂടെ ഇരുന്നല്ലേ പറയണത്. അപ്പം എന്നോട് പടം തുടങ്ങിയപ്പോഴേ പറഞ്ഞടാ ഒത്തിരി പേരുണ്ട്, ഞാൻ നിനക്ക് ഒരു സീനിയർ തരുള്ളട്ടാ. ഒന്നെങ്കിൽ അത് അത് പറയാനൊരാളുണ്ടായില്ലേ? പിഷാരടി പടം ചെയ്തപ്പോഴും ഞാൻ അതിനകത്തുണ്ട്. എനിക്ക് ഓർമ്മ അമ്മൊക്കെയായിട്ട് ഒരു ബാങ്ക് മാനേജറാണ് ഗാനഗന്ധർവനല്ലേ, അത്ര ഉള്ളൂ. അപ്പൊ നമുക്ക് ആ ആ വേഷം ആരുടെ കൂടെയാണ് നിൽക്കുന്നത്? ഞങ്ങൾക്ക് മാത്രമുള്ള ഷൂട്ടിന്. പിന്നെ അത് തന്നെയാണ് പ്രമോയൊക്കെ കാണിച്ച് ക്യാമറ വീഡിയോയിലൊക്കെ കുറച്ച് ഇതൊക്കെ വന്നിരുന്നു. അപ്പൊ എനിക്ക് വലിയൊരു ഭാഗ്യമല്ലേ കിട്ടിയത്. എന്തിനാണ് ഞാൻ അധികം സീനിന് വേണ്ടി വാശി പിടിക്കണത്? ആക്ഷൻ ഹീറോ ബിജുലി ഞാൻ തീരുമ്പറി ഇല്ലല്ലോ, ആകെ രണ്ട് സീനല്ലേ ഉള്ളൂ, എനിക്കതല്ലേ ലാഭം. കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ ആ ചെയ്യുന്ന സാധനം ജനങ്ങളിലേക്ക് എത്തി. എന്നെ സംബന്ധിച്ചിടത്തോളം ഉണ്ടായിട്ടില്ല, പക്ഷെ ചിലപ്പോൾ ഉണ്ടായ കഥകൾ ഉണ്ടാകാം, ചിലപ്പോൾ നമ്മൾ നിശ്ചയിച്ച ആൾക്കാരെ മാറ്റിയിട്ടൊക്കെ ചെയ്തിട്ടുണ്ടാകാം. പക്ഷെ എൻ്റെ അറിവിലോ അല്ലെങ്കിൽ എനിക്കോ അങ്ങനെ ഒരു അനുഭവം ഉണ്ടായിട്ടില്ല. ഞാൻ എനിക്ക് തരില്ല എന്നല്ല കിട്ടൂല എന്ന് പറഞ്ഞൊരു വേഷമാണ് കളിയിലെ സീൻ നിജീകത നിജീടെ എങ്ങനെ പറഞ്ഞെങ്കിലും മാറി മാറിപ്പോണ പോലെ എനിക്ക് തോന്നി. ഒരു പ്രാവശ്യം പ്രൊഡക്ഷൻ കണ്ട്രോൾ രഞ്ജി കടാരനാണെന്ന് എനിക്ക് തോന്നുന്നു, എന്നെ വിളിച്ചുകൊണ്ടിരുന്നത് രഞ്ജിയാണെന്ന് തോന്നുന്നു. ഇങ്ങനെ പറയുമ്പോഴൊക്കെ ഒരു സ്വരവ്യത്യാസം ഉണ്ടായി. അപ്പം എൻ്റെ വിചാരം അത് അവിടുത്തെ സ്ലോ ആയിരുന്നു, ബുദ്ധിമുട്ടായിരുന്നു. അപ്പം എനിക്ക് മനസ്സിലാ എനിക്ക് ഇഷ്ടമുള്ളൊരു കഥാപാത്രമായിരുന്നു, അത് പോയെന്ന് വിചാരിച്ചപ്പോഴാണ് അതും ചെയ്യാൻ പറ്റിയത്. പിന്നെ സാഞ്ചേരി സ്റ്റേജിൽ ഏറ്റവും കൂടുതൽ കൈടിയിട്ടിയ അല്ലെങ്കിൽ ഏറ്റവും കൂടുതൽ പ്രൗഡ് തോന്നിയ ഏതായിട്ടും അതിപ്പിച്ചിട്ടുള്ള അല്ലെ, ഞാൻ വേഗതയിൽ സംസാരിക്കുന്ന സ്ഥലത്തുനിന്ന് എനിക്ക് കൈയടി കിട്ടിയേക്കണത്, നൃത്താന്തി ലാലേട്ടൻ്റെ പേരുകളൊക്കെ പറയുന്നതും മകാരത്തിലൊക്കെ ഞാൻ പറയാം. ഞാൻ മകാരമൊക്കെ ഞാൻ എൻ്റെ ഇപ്പം ഈ പറഞ്ഞതുപോലെ എന്നെ കണ്ടിട്ടുള്ളവർ, എൻ്റെ പേര് കേട്ടിട്ടുള്ളവർ, പുതിയതായിട്ട് ജനിക്കാത്ത കുട്ടികൾക്ക് മാത്രമേ ഇനി മകാരം അറിയാൻ പറ്റാതെ ഉള്ളൂ, ബാക്കി എല്ലാവരും ഒക്കെ എൻ്റെ ഇത്രയും വർഷത്തിൽ കേട്ട് കാണും. ലാലേട്ടൻ്റെ സിനിമ പേര് ഇപ്പം അടുത്ത ദിവസം ഞാനൊരു ഒരു സുഹൃത്ത് പറയുന്നത് കേട്ടു. ഞാനൊക്കെ ഇത് വർഷങ്ങൾക്ക് മുമ്പേ ഒഴിവാക്കി വെച്ചാണ്. കാര്യം എന്താന്നാ, ഞാനിത് പറയാവുന്നതിൻ്റെ മാക്സിമം സ്പീഡ് എങ്ങനെ കൈകാര്യം ചെയ്യാമെന്ന്, അതും മണിമലരാജ് ചേട്ടൻ പറഞ്ഞ പോലെ സ്പീഡിൽ സംസാരിക്കാൻ എല്ലാവർക്കും പറ്റും, പക്ഷേ അത് അക്ഷര സ്ഫുടതയോടുകൂടി പറഞ്ഞ് അവസാനിപ്പിക്കുകയാണ് സാജം പുള്ളുരുത്തി. എന്നെ വിളിച്ചാൽ അഭിനന്ദിച്ചിട്ടുള്ള ആളാണ് മണിമലരാജ് ചേട്ടൻ, എൻ്റെ ഇൻ്റർവ്യൂ കണ്ടിട്ട് എന്നെ വിളിച്ച് അഭിനന്ദിച്ചിട്ടുള്ള ആളാണ്. ശ്രീകുമാരൻ തമ്പി സാറ് എന്നെ കണ്ട്, എനിക്ക് മുൻപരിചയമില്ല, പക്ഷേ എന്നെ കണ്ട് എന്നെ വിളിച്ച് വീട്ടിലേക്ക് വരുത്തിച്ചിട്ട് എനിക്ക് നല്ല വേഷം തന്ന് ആ വർഷത്തെ അവാർഡ് മേടിച്ചതെന്ന ആളാണ്, ആ വർഷത്തെ അവാർഡ്. എന്നിട്ട് എന്നോട് പറയും ചെയ്ത് അമ്പിളിയെ സിനിമയിലേക്ക് എത്തിച്ചത് ഞാനാ, ഇത്തവണത്തെ നിനക്ക് ഞാൻ അംഗീകാരം മേടിച്ചു തരുമെന്ന് പറഞ്ഞിട്ട് ആ വർഷം സീരിയലിൽ സഹനടനായിട്ട് അത് സാറിൻ്റെ കയ്യിൽ നിന്നാണ് ഞാൻ വാങ്ങിക്കണത്. അങ്ങനെ കുറേ ഗുണങ്ങളും കുറേ അനുഗ്രഹങ്ങളും എനിക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പം അതിൽ ലാലേട്ടൻ്റെ കൂടെ ഞാൻ ബ്രഹ്മചാരിയാണ് ഒരു പടം ചെയ്തത്. പിന്നെ ലാലേട്ടൻ്റെയും മമ്മൂക്കടെയും ഉണ്ട്. ലാലേട്ടൻ്റെ സിനിമാ പേരുകൾ ഉള്ളടക്കം താളവട്ടം പടയവട്ടം നാടോടി മിനാരമിൻ ഗാമി വിഷ്ലോകം പാദമുദ്രവശം എന്നിട്ട് സമുദ്രിക്കുന്നു പൂമുഖപ്പടി നീനേകാത്തോണ്ടാടി കഥപ്രത്തോണി നോക്കത്താ ദുരിത കണ്ടിട്ട് മഴ പെയ്യുന്നു മത്തളം കൊണ്ടു കരയിൽ കാറ്റ് വലത് വാനോമികൾ തേൻവാങ്ങി മുത്ത് കൂടുന്ന ഇവിടെ ലാഭ അപ്പു സോമാദേമി അമൃതം കവി ആട്ടകലാശിജപ്പിയിൽ കോരൻ ടി പി ബാലഗോപാലം ഈ സേന സമുദ്ര ഉയരങ്ങളിൽ ഞാൻ പിറന്നാട്ടിൽ വെള്ളാനകൾ നാട്ടിൽ മുള്ള മുട്ടിട്ട് അതുമായി ഉണ്ണികൾ അരിക അത് പറയും പട്ട പ്ലസ് ദേവദൂതം ദേവാസൻ ഇങ്ങനെ പോകും. ഇത് നോക്കത്ത ദൂരത്ത് കണ്ണുന്നിട്ട് മഴ പെയ്യുന്നു മദ്ദളം കൊട്ടുന്നു വിസ്മയത്തുമ്പത്തിരുന്ന് വഴിയൊര കാഴ്ചകൾ കാണുന്നു ഒന്നാവൻ ദൂരെ ദൂരയൊരു കൂടുകൂട്ട മുകുന്ദിട്ട സുമിത്ര വിളിക്കുന്നു നാടോടിയ നര നാട്ടു രാജാവിനി നാട് വഴി നൽകി ചെങ്കോലി താഴ്വര തെട്ടി പി ബാലഗോപാലന്റെ ജീവന്റെ ജീവൻ അശോഭരാജ് എവട്ടോ ഓടിച്ച മാടമ്പി വടക്കുന്ന അതിനെ എങ്ങനെ നീ മറക്കും. ഇത് ലാലേട്ടം കഴിയുമ്പോൾ ഒരു നോക്കു കാണാൻ വന്നു നസ്രാണി മഴയെത്തും
മുംബൈ എത്തി മായാവി നായർ സാബും വന്നു മായ ബസാർ ഇന്ന് പപ്പയുടെ സ്വന്തം അപ്പൂസും 1921 സ്ഫോടനത്തിൽ വീണ്ടും കൂട്ടേണ്ട ദുബായ് എന്ന് വന്നപ്പോ വല്ലിട്ടനു വാങ്ങി ജോണി വാക്കർ ബിഗ് ബി അഴകൻ പഴശ്ശി രാജ ബെസ്റ്റ് ഡാക്ടർ രാക്ഷസ രാജാവ അയർ ദി ഗ്രേറ്റ് അടുക്കിംഗ് ആണ് സൂര്യമാനസം കണ്ട യുഗപുരുഷൻ തച്ചിലിടത്ത് ചുണ്ടന്റെ പരുന്ത് പട്ടണത്തിൽ ഭൂതമായ പളുങ്ക് ചട്ടമ്പി നാടിന്റെ ഹിറ്റ്ലർ ആണ് ബസ് കണ്ടക്ടർ ആണ് എന്റെ അണ്ണൻ തമ്പി. അല്ല ഇതൊക്കെ നമ്മൾ ഒരു സമയത്ത് പേന എടുക്കുന്നു എഴുതുന്നു സൂക്ഷിക്കുന്നു ഇതെല്ലാം മെമ്മറി കാർഡിലേക്ക് കയറ്റുന്നു. സാഞ്ചേട്ടാ വളരെ സന്തോഷം. സാഞ്ചേട്ടാണ് സിനിമാ പ്രാന്തൻ ഈ എക്സ് ടോക്സിൽ വന്നത്. അപ്പം സാഞ്ചേട്ട് പ്രേക്ഷകരോട് ലാസ്റ്റ് പറയാമോ? സിനിമാ പ്രാന്തന് നമസ്കാരം. ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന നിങ്ങൾക്ക് എല്ലാവർക്കും എൻ്റെ വിനീത നമസ്കാരം. നേരത്തെ നിത്യമായിട്ട് എപ്പോഴും ടി വിയിൽ വരുമായിരുന്നു. ചാനലുകളെല്ലാം നമ്മൾ മാക്സിമം ചെയ്തു, ഓഡിയോ കാസറ്റുകളും ചെയ്തു. അപ്പോൾ ഓഡിയോ പോയി, വീഡിയോ കാസറ്റ് പോയി, ഇപ്പം നെറ്റായി, നെറ്റിൻ്റെ ഉള്ളിൽ നമ്മൾ പെട്ട് അകത്തായി. അങ്ങനെ ഇരിക്കുന്ന ഈ സന്ദർഭങ്ങളിൽ ചെണ്ട എന്ന വെബ് സീരീസുമായിട്ട് ഞാൻ നിങ്ങളുടെ മുന്നിലേക്ക് എല്ലാ വെള്ളിയാഴ്ചയും ആഴ്ചയിൽ ഒന്നായിട്ട് നിങ്ങളുടെ കയ്യിലേക്ക് വരുന്നു. നിങ്ങൾക്ക് ഇഷ്ടമുള്ള നാടൻ കഥാപാത്രങ്ങളും അല്ലാത്ത കഥാപാത്രങ്ങളും കൊച്ചു കൊച്ചു കഥകളും എന്നെ കൊണ്ടാകാവുന്ന രീതിയിൽ ഞാൻ ചെയ്തിട്ടുള്ളതിൽ വെച്ച് മികച്ച മികച്ച കഥാപാത്രങ്ങൾ മികച്ച അവതരണങ്ങളുമായിരിക്കും അതിനകത്തുണ്ടാകാൻ പോകുന്നത്. അതിൻ്റെ തുടക്കമായിരിക്കാം ഇപ്പോൾ തുടങ്ങി വെച്ചിൽ ഏഴെണ്ണോ കഴിഞ്ഞിട്ടുള്ള എട്ടാമത്തത്. നിങ്ങൾ കണ്ട് നിങ്ങൾ കൈനീട്ടി സ്വീകരിച്ച ആക്ഷൻ ഹീറോ ബിജുവിലെ കുമാർ ഇപ്പോഴും ജീവിച്ചിരിപ്പുണ്ട്. ആ കുമാറിൻ്റെ ജീവിത കഥകളുമായിട്ട് അടുത്ത എപ്പിസോഡ് വരും. അപ്പം നിങ്ങളുടെ പ്രോത്സാഹനം നിങ്ങളുടെ അനുഗ്രഹം ഗ്യാരണ്ടിയോടുകൂടി ഞാൻ നിങ്ങളുടെ മുമ്പിലേക്ക് തരുമ്പോൾ നിങ്ങളുടെ മനസ്സറിഞ്ഞുള്ള പ്രാർത്ഥനയും സഹകരണവും പ്രോത്സാഹനവും മാത്രമാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. അതോടൊപ്പം നിങ്ങൾ ആ പ്രോഗ്രാം കണ്ട് ഇഷ്ടമാണെങ്കിൽ അതൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾ ചിരിച്ചിട്ടുണ്ടെങ്കിൽ അത് മറ്റുള്ളവരെ ചിരിപ്പിക്കണമെങ്കിൽ അത് ഷെയർ ചെയ്യുക.